അപ്പോൾ രണ്ടാമത്തെ അധ്യായം 62 ശ്ലോകത്തിലോട്ട് നമ്മൾ കടക്കുകയാണ്. ഭഗവത്ഗീതയുടെ പ്രധാനപ്പെട്ട കാതലായ അധ്യായം, 1 അർജുനൻ തത്വാധിഷ്ഠിതമായിട്ട് സ്വന്തം ബുദ്ധിപരിൽ തോന്നിക്കുന്ന തത്വാധിഷ്ഠിതമായ കുറെ കാര്യങ്ങൾ ചോദിക്കുന്നു. 2 അദ്ദേഹം കൂടുതൽ കൺഫ്യൂഷനായി, ഞാൻ പറഞ്ഞിരിക്കുന്ന തത്വങ്ങളൊക്കെ എന്റെ മനസ്സിൽ തോന്നിയത് മാത്രമാണ്, അങ്ങനെ ഭഗവാനെ ശരണാഗതി പ്രാപിച്ച് ഗുരുവായിട്ട് സ്വീകരിച്ച് ഗുരുവിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, എങ്ങനെയാണ് നമ്മൾ അനലൈസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഗ്രഹിക്കുകയാണ്. ശബ്ദാർത്ഥം വിവർത്തനം ശീലപ്രഭുപാദയ്ക്ക് ചെയ്യും. വിഷയാൻ വിഷയങ്ങളെ, ധ്യായത ധ്യാനിക്കുന്ന, പുംസഹ പുരുഷന്, തേഷു അവയിൽ ഇന്ദ്രിയ വിഷയങ്ങളിൽ, സംഘ സംഘ ഉപജായതി സംഘം ആസക്തി ഉണ്ടാകുന്നു, സംഘ സംഘത്തിൽ നിന്ന്, കാമഹ കാമം, സംജായതി ഉത്ഭവിക്കുന്നു, കാമ കാമത്തിൽ നിന്ന്, ക്രോധ ക്രോധം, അഭിജായതി ജനിക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു, ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. ശ്ലോകം ധ്യായതോ വിഷയാന് പുംസഃ സംഗസ്തേഷു ഉപജായതേ സംഗാത് സംജായതേ കാമഃ കാമാത് ക്രോധാ അഭിജായതേ. വിഷയാന് പുംസഃ സംഗസ്തേഷു ഉപജായതേ സംഗാ സഞ്ജായതേ കാമഃ കാമാത് ക്രോധോ അഭിജായതേ. കേട്ടാ? ധ്യായതോ വിഷയാന് പുംസഃ സംഗസ്തേഷു ഉപജായതേ സംഗാ സഞ്ജായതേ കാമാ കാമാത് ക്രോധോ അഭിജായതേ. ധ്യായതോ വിഷയാന് പുംസഃ സംഗസ്തേഷു ഉപജായതേ സംഗാ സഞ്ജായതേ കാമാ
കാമാത് ക്രോധോ അഭിജായതേ. ജയപ്രകാശ് പ്രഭു. ജായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷു ഉപജായതേ സംഗാത് സംജായതേ കാമഃ കാമാത് ക്രോധോ വിജായതേ. ജായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷു ഉപജായതേ സംഗാത് സംജായതേ കാമഃ കാമാത് ക്രോധോ അഭിജായതേ. ഹരെ കൃഷ്ണ, നമുക്ക് ഒരുമിച്ച് എല്ലാം 1 2 3 4 സ്റ്റാർ. ജയതോ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. ഭാവാർത്ഥം സുരേഷ് ഗോപി പ്രഭു വായിച്ചു. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധമില്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടുന്നു. ഇന്ദ്രിയങ്ങൾക്ക് ഏതെങ്കിലും ഒന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അതീന്ദ്രിയ പ്രേമാത്മകമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ അവ തീർച്ചയായും ഭൗതികതയെ സേവിക്കാൻ തുടങ്ങും. ഈ ഭൗതിക ലോകത്തിൽ പരമശിവനും ബ്രഹ്മാവും സർഗലോകവാസികളായ ദേവന്മാരുടെ കഥ പറയാനില്ല. ഉൾപ്പെടെ ഏവരും ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വശപ്പെട്ടവരാണ്. ഈ ജീവിത പ്രശ്നത്തിന് കൃഷ്ണാവബോധം ഉൾക്കൊള്ളുക മാത്രമേ പരിഹാരമുള്ളൂ. പരമശിവൻ സമാധിസ്ഥാനനായിരുന്നിട്ടും പാർവതീദേവി അദ്ദേഹത്തിന്റെ ഇന്ദ്രിയ സുഖേച്ഛയെ ഉണർത്തുകയും തൽഫലമായി കാർത്തികേയൻ ജനിക്കുകയും ഉണ്ടായി. ഹരിദാസ് ഠാക്കൂർ ഭഗവാന്റെ യുവഭക്തനായിരുന്നപ്പോൾ മായാദേവിയുടെ അവതാരം പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിലും കൃഷ്ണ ഭഗവാനിലുള്ള കറയറ്റ ഭക്തി മൂലം ഹരിദാസൻ ആ പരീക്ഷണത്തിൽ നിഷ്പ്രയാസം വിജയിക്കുകയാണുണ്ടായത്. യമുനാചാര്യന്റെ മുമ്പ് ഉദ്ധരിച്ച പദ്യത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളതുപോലെ ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്തിലുണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുന്നു. അതത്രേ ഭക്തന്റെ വിജയരഹസ്യം. അതിനാൽ കൃഷ്ണാവബോധം ഉദിക്കാത്ത ഒരാൾ ഇന്ദ്രിയങ്ങളെ കൃത്രിമമായി നിരോധിക്കാൻ കരുത്തുറ്റവനായാലും ശരി, ഒടുവിൽ തോൽവി അടയുകയേയുള്ളൂ. ഇന്ദ്രിയ സുഖത്തെ പറ്റിയുള്ള ഒരു നേരിയ ചിന്ത പോലും അയാളെ അസ്വസ്ഥനാക്കി കാമപൂർത്തിയിലേക്ക് നയിക്കും. ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി ബിഭ്രമഃ സ്മൃതി ബിഭ്രംശാത് ബുദ്ധിനാശോ സ്മൃതി ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി ശബ്ദാർത്ഥം വിവർത്തനം ശീല പ്രഭുപാദ കീ ജെ. ക്രോധത്തിൽ നിന്ന് സമ്മോഹം ഭവതി ഭവിക്കുന്നു. സമ്മോഹത്തിൽ നിന്ന് സ്മൃതി വിഭ്രമഃ ഓർമ്മപ്പിഴയുണ്ടാകും. സ്മൃതി ഭ്രംശാത് ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം ഭവിക്കുന്നു. ബുദ്ധിനാശം മൂലം പ്രണശ്യതി നശിക്കുന്നു. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്തിൽ നിന്ന് വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു.
ക്രോധാദ്ഭവതി സമ്മോഹ ക്രോധാദ്ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമഃ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി ബുദ്ധിനാശാത് പ്രണശ്യതി ശിൽപ്പമാതാജി ശിൽപ്പമാതാജി പോയി ക്രോധാത്ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതി ബ്രഹ്മാസ് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി ഹരേ കൃഷ്ണ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി ഹരേ കൃഷ്ണ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സമ്മോഹാത് സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി ഹരേ കൃഷ്ണ ആമീൻ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി വെരി ഗുഡ് നിവേദ് ഹരേ കൃഷ്ണ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി വെരി ഗുഡ് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രസീത മാതാജി ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി രാജീവ് പ്രഭു വായിച്ചിരുന്നു ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി കൃഷ്ണ ആരും വായിക്കാനുള്ളത് ജയലക്ഷ്മി മാതാജി ക്രോധാഭവതി സമ്മോഹ സമ്മോഹാത് സമൃതി വിപ്രഫമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി വെരി ഗുഡ്
क्रोधात् भवति सम्मोहः सम्मोहात् स्मृतिविभ्रमः स्मृतिभ्रंशात् बुद्धिनाशो बुद्धिनाशात् प्रणश्यति. हरे कृष्ण. ജയജി, ഭഗവത്ഗീത കയ്യിലുണ്ടോ? ഇല്ല. ഇല്ല, നോ പ്രോബ്ലം. നമുക്ക് ഒരുമിച്ച് വായിക്കാം. ഓക്കേ ഓക്കേ. 1 2 3 4 സ്റ്റാർട്ട്. ക്രോധാദ്ഭവതി സമ്മോഹ സമ്മോഹാദ്സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാദ് ബുദ്ധിനാശോ ബുദ്ധിനാശാദ് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിൽ വീണ് നാശം പ്രാപിക്കുന്നു. ശ്രീരൂപ ഗോസ്വാമി ഇങ്ങനെ നിർദ്ദേശം തന്നിട്ടുണ്ട്. ഭാവാർത്ഥം ശ്രീരൂപാദക്കി ജി. പ്രാപഞ്ചികതയാ ബുദ്ധ്യ ഹരി സംബന്ധി വസ്തുനഹ മുമിഷ്യഭി പരിത്യാഗു വൈരാഗ്യം പാൽക്കഥ്യതേ ഭക്തിരസാമൃത സിന്ധു 1 2 858. ഇതിന്റെ തുടർ വിവരണം ഭാവാർത്ഥം ജയലക്ഷ്മി മാതാജി വായിക്കാൻ പറ്റുമോ? ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഹരേ കൃഷ്ണ കേൾക്കുന്നുണ്ടോ? പ്രഭു 63 അല്ലേ പ്രഭു വായിക്കേണ്ടത്? 53 യെസ് പ്രഭു. അതെ അതെ. ഓക്കെ, അതിന്റെ ഭാവാർത്ഥം അല്ലേ? ശ്രീല രൂപ ഗോസ്വാമി ഇങ്ങനെ നിർദ്ദേശം തന്നിട്ടുണ്ട്. പ്രാപഞ്ചികതയാ ബുദ്ധിയ ഹരിസംബന്ധിത വസ്തുന മുമുക്ഷഭി പരിത്യാഗോ വൈരാഗ്യം ഫൽഗു കഥ്യതേ ഭക്തിരസാമൃത സിന്ധു 1 2 258. ഭഗവത് സേവനത്തിന് ഉപയുക്തമാക്കാതായി ഒന്നും തന്നെ ഇല്ലെന്ന് കൃഷ്ണാവബോധത്തിന്റെ വികാസത്താൽ ഭക്തന് മനസ്സിലാവും. കൃഷ്ണാവബോധം എന്തെന്നറിയാത്തവനാണ് ഭൗതിക വിഷയങ്ങളിൽ നിന്നൊഴിയാൻ വേണ്ടി കൃത്രിമ ഉപായങ്ങൾ തേടുന്നത്. ഫലമോ, പ്രാപഞ്ചിക ബന്ധങ്ങളിൽ നിന്ന് മോചിതനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും അവർ പരിത്യാഗത്തിന്റെ പൂർണ്ണതയിലെത്തുന്നില്ല. അവരുടെ നാമമാത്രമായ ഈ ത്യാഗത്തെ ഫൽഗു അഥവാ അപ്രധാനമായ വൈരാഗ്യം എന്ന് പറയുന്നു. കൃഷ്ണാവബോധമാർന്ന ആളാകട്ടെ ഏതൊന്നിനെയും ഭഗവത് സേവനത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നറിയാം. അതുകൊണ്ട് അയാൾ ഭൗതിക ബോധത്തിന് അടിമയാകുന്നില്ല. ഉദാഹരണമായി, ഒരു വ്യക്തി ഗതവാദിക്ക് ഭഗവാൻ അഥവാ കേവല തത്വം അരൂപിയാകയാൽ ഭോക്താവില്ല. അതുകൊണ്ട് അയാൾ നല്ല ഭക്ഷ്യപദാർത്ഥങ്ങളെ ഉപേക്ഷിക്കാൻ യത്നിക്കും. മറിച്ച് കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്ന് അറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത് അതായത് പ്രസാദം കൈക്കൊള്ളുന്നു. ഇങ്ങനെ എല്ലാം ആത്മീയമായി തീരുന്നത് കൊണ്ട് പതനമാകുന്ന അപകട സാധ്യത ഇല്ല. ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദം ഉണ്ണുന്നു, മറ്റേയാൾ ഭൗതികമെന്ന് കരുതി അതിനെ ത്യജിക്കുന്നു. അങ്ങനെ അവ്യക്തിഗതവാദിക്ക് അതായത് ഈശ്വര രൂപം ഇല്ലെന്ന് കരുതുന്നവർക്ക് കൃത്രിമമായ പരിത്യാഗം കൊണ്ട് ജീവിതം ആസ്വദിക്കാൻ കഴിയാതെ വരുന്നു. അതുകൊണ്ട് ചെറിയ ഒരു മനോവിക്ഷോഭം മതി അയാളെ വീണ്ടും ഭൗതിക ജീവിതത്തിന്റെ കയത്തിലേക്ക് തള്ളിയിടാൻ. അങ്ങനെയുള്ള ഒരു ആത്മാവ് മുക്തിയോടടുത്ത സ്ഥാനത്തിൽ എത്തിയാൽ പോലും ഭക്തി ഭരിതമായ സേവനത്തിന്റെ താങ്ങില്ലാത്തത് കൊണ്ട് വീണ്ടും താഴെ വീഴുന്നു. ഹരേ കൃഷ്ണ. ഇവിടെ നമ്മൾ 2 ശ്ലോകം. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. വീണ്ടും ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കും. ഇതില് അവസാനം പറഞ്ഞു നിർത്തിയിരിക്കുന്നു,
കൃത്രിമമായ പരിത്യാഗം കൊണ്ട് ജീവിതം ആസ്വദിക്കാൻ കഴിയാതെ വരുന്നു. അതുകൊണ്ട് ചെറിയൊരു മനോവിക്ഷോഭം മതി അയാളെ വീണ്ടും ഭൗതിക ജീവിതത്തിന്റെ കയത്തിലേക്ക് തള്ളിയിടാൻ. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവത് സമർപ്പിതമായിട്ട് പോയില്ലെങ്കിൽ ചെറിയ ഒരു കാര്യം പോലും നമ്മളെ വേദനിപ്പിക്കുന്നു, നമ്മളെ പ്രയാസപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതയില് ആത്യന്തികമായിട്ട് അർജുനോട് പറയുന്നു, യു ഡു യുവർ ഡ്യൂട്ടി വിത്തൗട്ട് എനി എക്സ്പെക്ടേഷൻ. നമ്മൾ ഒരാളെ സഹായിക്കുന്നത് അതിന്റെ ഒരു താങ്ക്സ് മൈൻഡ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെട്ടു. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ആയിരിക്കില്ല അവരുടെ റിയാക്ഷൻ. ഇത് നമ്മളുടെ കർമ്മമാണ്. പരദുഃഖ ദുഃഖി, മറ്റുള്ളവരുടെ ദുഃഖത്തെ നമ്മുടെ ദുഃഖമായി കാണാനുള്ള ഒരു ഉത്തരവാദിത്വം വൈഷ്ണവൻ എന്ന നിലയ്ക്ക് നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ സഹായിക്കേണ്ടതാണ്, നമ്മൾ സഹായിക്കുന്നു. അത് കൃഷ്ണാർപ്പിതമായിട്ട് സഹായിക്കുന്നു, വിത്തൗട്ട് എനി എക്സ്പെക്ടേഷൻ. എക്സ്പെക്ടേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പരാജയമായിരുന്നു. അതുകൊണ്ടാണ് കൃത്രിമമായ പരിത്യാഗം കൊണ്ട്, ഓ ഞാനതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല ചെയ്യുന്നത് കേട്ടോ, ഞാൻ എന്റെ നമ്മളൊരു ഡ്യൂട്ടി അല്ലേ, നമ്മളതുകൊണ്ട് ചെയ്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. കാര്യങ്ങൾ പോവും, അങ്ങനെ സന്തോഷമൊക്കെ പറയും, പിന്നെ അങ്ങോട്ട് പോയി നാളുകൾ കഴിഞ്ഞ് എന്തെങ്കിലും ഒരു കാര്യത്തിൽ അദ്ദേഹവുമായിട്ടൊരു ഡിസ്കണക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു 100 പ്രാവശ്യം പറയും, ഞാൻ അന്ന് ചെയ്തു കൊടുത്തു, ഒന്നും അയാൾ ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ അവൻ ചിന്തിക്കുന്നില്ല, അവൾ ചിന്തിക്കുന്നില്ല, ഒരു നന്ദിയുമില്ല. അവിടെ നമ്മുടെ ഉള്ള ബുദ്ധിഭ്രമം എല്ലാം ഉണ്ടാകുന്നു. പിന്നെ അവിടെ നിന്ന് ക്രോധം, ക്രോധത്തു നിന്ന് സമ്മോഹം, സമൂഹത്തു നിന്ന് ഓർമ്മപ്പിഴ, പിന്നെ ബാക്കിയുള്ള വായു വരുന്നതെല്ലാം വിളിച്ചു പറയുകയും ചെയ്യും. ശരിയായ കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതിലുപരി വീണ്ടും വരുന്നത്, ഇന്ദ്രിയ നിയന്ത്രണം വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മള് 4 അവസ്ഥകൾ, വർണ്ണാശ്രമ വ്യവസ്ഥകൾ നമ്മൾ സ്വീകരിക്കുന്നത്. കൃഷ്ണാവബോധമില്ലാതെ ഒരാൾക്ക് പോലും നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല എന്ന് പല ഉദാഹരണങ്ങളിലൂടെ നമ്മൾ കണ്ടിരിക്കുന്നു. അതിൽ നിന്നെല്ലാം വിജയിച്ചു വന്ന ഹരിദാസ് താക്കൂർ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനായി. കഴിഞ്ഞ പ്രാവശ്യം ജമിനി മഹർഷിയുടെ കഥ പറഞ്ഞു, ഒരു മിന്നലിന്റെ വെളിച്ചത്തിൽ മാത്രമേ ആ സ്ത്രീയെ കണ്ടുള്ളൂ. ആ ഒരു മിന്നലിന്റെ വെളിച്ചത്തിൽ അദ്ദേഹത്തിന് രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടു. ഇതാണ് നമ്മുടെ ഭൗതികമായ അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ തികച്ചും കൃഷ്ണ അവബോധം ഉണ്ടായെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അവിടെ ഒരു പക്ഷേ നമ്മൾ തെറ്റിലേക്ക് പോയെങ്കിൽ പോലും, പോകാനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിൽ പോലും, ശരിയായ കൃഷ്ണാവബോധം കൊണ്ടും ഭഗവാനോടുള്ള സ്മരണ കൊണ്ടും അതിൽ നിന്ന് ജമ്പ് ചെയ്യാനുള്ള ഒരു മറ്റൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാകും. അത് സത്യമാണ്. അവിടെയാണ് വ്യത്യാസം. നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടി അവിടെയാണ് കൃഷ്ണാവബോധത്തിന്റെ പ്രത്യേകത, അവിടെയാണ് കൃഷ്ണന്റെ ഡയറക്ഷൻ വരുന്നത്. മറ്റ് എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ ഇടയ്ക്ക് കൊണ്ടുവന്നിട്ട് അതിനെ ജമ്പ് ചെയ്യിക്കാനുള്ള, അതിൽ നിന്ന് ജമ്പ് ചെയ്യാനുള്ള ഒരു ഭക്തി ഭഗവാൻ കൊണ്ടുവരും. അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. പക്ഷേ കൃഷ്ണാവബോധം മാത്രം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഹരിദാസ് താക്കൂറിനെ 22 or 26 ഗ്രാമങ്ങളിൽ ചാട്ടവാറുകൊണ്ടിട്ട് അടിച്ചു, ഭഗവാനെ വിളിക്കുന്നതിൽ പ്രതിഷേധിച്ചിട്ട്, ദേഷ്യപ്പെട്ടിട്ട്, അദ്ദേഹത്തിന്റെ കമ്മ്യൂണിറ്റിയിൽ പെട്ടതും ഹരിദാസ് താക്കൂർ അതൊന്നും കേട്ടില്ല. അവസാനം അവിടുത്തെ ഭരണാധികാരി ഒരു സ്ത്രീയെ പറഞ്ഞു വിട്ടു, നീ ചെല്ലു. അവിടെയും ആ സ്ത്രീ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ആ സ്ത്രീയും ഭഗവാന്റെ ഭക്തയായിട്ട് മാറി എന്നുള്ളതാണ്. അതേസമയം വിശ്വാമിത്ര മഹർഷി പരാജയപ്പെട്ടു. ഇപ്പം ആത്മീയമായി മുന്നേറണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭൗതികമായി തന്നെ നമ്മൾ മുന്നേറണമെന്നുണ്ടെങ്കിൽ
നമ്മുടെ മനസ്സിനെ നമുക്ക് പിടിച്ച് വെക്കാൻ നമുക്ക് ആവശ്യം കൂടിയേ തീരൂ. അതിന് കൃഷ്ണാവബോധത്തിലൂടല്ലാതെ മറ്റൊരു ഉപായമില്ല എന്നുള്ളത് തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. അത് പറ്റാത്തത് കൊണ്ടാണ് ഇവിടുത്തെ ഒരു കൂട്ടം, ഞാൻ എടുത്തു പറയുന്നില്ല, പുരോഹിതന്മാർ പോലും സ്റ്റേറ്റ്മെന്റുകൾ മാറി മാറി പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. നമ്മുടെ പത്രങ്ങളിൽ കേൾക്കാൻ പറ്റും, സ്റ്റേറ്റ്മെന്റുകൾ മാറ്റാനുള്ളതല്ല നമ്മുടെ ശാസ്ത്രം. അതുകൊണ്ട് ആറ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വർജിക്കേണ്ടിയിരിക്കുന്നു. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നു, അനുകൂലസ്യ സങ്കൽപ്പ പ്രതികൂലസ്യ വർജനം ഭിക്ഷയതിഥി വിശ്വാസോ ഗോപത്രേ വാരണം തഥാ ആത്മനിക്ഷേപ കാർപ്പണ്യേ സത്വിദാ ശരണാഗതി. അനുകൂലസ്യ സങ്കൽപ്പ, നമ്മൾ ഭഗവാനെ ആദ്യം ശരണം പ്രാപിക്കണം. അതുപോലെ തന്നെ അനുകൂലസ്യ സങ്കൽപ്പ, അതായത് നമുക്ക് ഭഗവാന്റെ ഭക്തിയിൽ ഭക്തിയുത സേവനത്തിന് അനുകൂലമായത് മാത്രമേ നമ്മൾ സ്വീകരിക്കാവൂ, മറ്റൊന്നും നമ്മൾ സ്വീകരിക്കരുത്. പിന്നെ പ്രതികൂലസ്യ വർജനം, അതിനെതിരായിട്ട് നിൽക്കുന്നതെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. പിന്നെ ഏറ്റവും വളരെ വലുത്, രക്ഷസ്യതീതി വിശ്വാസ, നമുക്കളെ ഭഗവാൻ സംരക്ഷിക്കും എന്നുള്ള വിശ്വാസം നമുക്ക് വേണം. അതുകൊണ്ടാണ് ഒന്നാമത്തെ അധ്യായത്തില് ഒരു ശ്ലോകത്തില് അർജുനനെ അഭിസംബോധന ചെയ്യുന്നുണ്ട്, കൃഷ്ണനെ അർജുനനെ അഭിസംബോധന ചെയ്യുന്നുണ്ട്, സ്യാ ജനാർദ്ദന, എന്റെ രക്ഷകനെ. അപ്പം എന്നെ രക്ഷിക്കും ഭഗവാൻ, എന്നെ സംരക്ഷിക്കും ജനാർദ്ദനനാണ് എന്റെ ഭഗവാൻ, ജനാർദ്ദനനാണ് എന്നുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. പിന്നെ ഗോപൃത്രേ വാരണം, നമ്മൾ ഭഗവാന്റെ സേവകനാവണം, നമ്മൾ എന്ത് ചെയ്യുന്നതും ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം. പിന്നെ കാർപ്പണ്യം, ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഇന്ദ്രിയം ഭൗതികമായ ബുദ്ധി കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന ബോധം നമുക്ക് വേണം. ആത്മനിക്ഷേപ കംപ്ലീറ്റ് സറണ്ടർ, ഭഗവാനെ പൂർണ്ണമായും ശരണാഗതി പ്രാപിക്കണം. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം വിളിച്ച് പറയുമ്പോൾ രണ്ട് കൈയും ഉയർത്തുന്നത്, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ, രാമ രാമ ഹരേ ഹരേ. ഗജേന്ദ്രൻ വിളിക്കുന്നത് അതുകൊണ്ട് അങ്ങനെയാണ്, യോഗേശ്വര അഖില ഗുരു ഭഗവൻ നമസ്തുതേ രക്ഷ രക്ഷ മഹാബാഹു പാഹി പാഹി. അപ്പം ഈ ആറ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ധന്യമായി. ഇതില് മനോഹരമായ ഒരു ഉദാഹരണമുണ്ട്, അത് നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു സൂത്രവാക്യം അതിൽ ഞാൻ പറയാം. നമ്മൾ ഫോളോ ചെയ്യേണ്ട സൂത്രവാക്യം പുഷ്, PUSH, പുഷ്. ഒരിടത്ത് ഒരു വാല്യക്കാരൻ ഉണ്ടായി. ഈ വാല്യക്കാരൻ പ്രായമായി, ഒരു വീട്ടിൽ വേലയെടുത്തിരുന്നതാണ്, പ്രായമായി, അദ്ദേഹത്തിന് ജോലി എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനായി, ശരീരം കൊണ്ട് ദുർബലമായി വാർദ്ധക്യം പ്രാപിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ യജമാനന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇവിടുത്തെ അങ്ങയോടുള്ള സേവനം ഞാൻ നിർത്തുകയാണ്, ഉപേക്ഷിക്കുകയാണ്, കാര്യം തുടർന്ന് അങ്ങോട്ട് എന്നെ കൊണ്ടാവതില്ല, എന്നെ വിടണം എന്ന് പറഞ്ഞു. യജമാനൻ പറഞ്ഞു, ശരി, നിന്റെ ഇഷ്ടം പോലെ.
അദ്ദേഹം ആ വേലക്കാരൻ ഒരു നിമിഷം നിന്നു, എന്തോ ആലോചിച്ചുകൊണ്ട് അദ്ദേഹന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി വെള്ളം വന്നു, അദ്ദേഹം കരഞ്ഞു. അപ്പോൾ ആ വീട്ടുടമസ്ഥൻ ആ ബാല്യക്കാരനോട് ചോദിച്ചു, നീ എന്തിനാണ് കരയുന്നത്? നിന്റെ ആവശ്യം ഞാൻ സാധിച്ചു തന്നല്ലോ, പോകാം, നീ സന്തോഷത്തോടെ പോയി വരൂ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കരഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ ഒന്നും നാളേക്ക് വേണ്ടിയിട്ട് സമ്പാദിച്ചിട്ടില്ല, എനിക്കിനി വേലയെടുത്ത് ജീവിക്കാനുള്ള ശരീരവുമില്ല, ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കും, ദൈനംദിന ആവശ്യങ്ങൾ ഞാൻ എങ്ങനെ നിറവേറ്റും എന്ന് ആലോചിച്ച് ഞാൻ കരഞ്ഞു പോയതാണ് എന്ന് പറയുമ്പോൾ ആ യജമാനൻ പറഞ്ഞു, ക്ഷമിക്കണം, ഞാനൊരു മിസ്റ്റേക്ക് ചെയ്തു, ഞാൻ ഒരു കാര്യം മറന്നുപോയി, എന്റെ കൂടെ വരൂ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി, അദ്ദേഹത്തിന്റെ പൂജാമുറിയിലേക്ക് പോയി. ഒരു അഞ്ചാറ് കുടങ്ങൾ, വലിയ മൺകുടങ്ങൾ നിരത്തി വച്ചിരിക്കുന്നു, വെള്ളത്തുണി കൊണ്ട് പൊതിഞ്ഞ് കെട്ടിവച്ചിരിക്കുന്നു. അദ്ദേഹം അത് അഴിച്ചു, ആറ് കുടങ്ങളും അഴിച്ചു. ആ വേലക്കാരൻ നോക്കുമ്പോൾ ആ കുടങ്ങൾ നിറയെ നാണയങ്ങളാണ്. ആ വീട്ടുടമസ്ഥൻ പറഞ്ഞു, ഈ ആറ് കുടങ്ങളും അങ്ങേക്കുള്ളതാണ്, നീ എനിക്ക് എന്നെ നീ സേവനം ചെയ്തതുകൊണ്ട് നിന്റെ ഓരോ കടമകളിലും കർത്തവ്യങ്ങളിലും ജോലികളിലും ഞാൻ നിന്നോട് വളരെ സന്തുഷ്ടനായിരുന്നു, അതുകൊണ്ട് നിനക്ക് ഞാൻ എല്ലാ മാസവും ശമ്പളം തരുന്നതിനോടൊപ്പം നിനക്ക് വേണ്ടിയിട്ട് ഭാവിയിലേക്ക് ചെറിയ ഒരു കരുതൽ ഞാൻ ഇവിടെ വെച്ചിരുന്നു, അതാണ് ഈ ആറ് കുടങ്ങൾ എന്ന് പറഞ്ഞു. ആ വേലക്കാരൻ, വൃദ്ധനായ വേലക്കാരന് സന്തോഷാശ്രുക്കൾ കണ്ണിലൂടെ ധാരധാരയായി ഒഴുകി. അദ്ദേഹം ആ വേലക്കാർ ആ വീട്ടുടമസ്ഥനെ സാഷ്ടാംഗം പ്രണമിച്ചു. ഇതുപോലെയാണ്, അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ ഉടമസ്ഥൻ, വീട്ടുടമ ഇതുപോലെ ചെയ്യുമെന്നുള്ളത്. ഇതുപോലെയാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം. ഭഗവാനെ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഭഗവാൻ കൊണ്ടുപോകും, എന്ത് ഭൗതികമായി എന്ത് വേണമെങ്കിലും നഷ്ടപ്പെട്ടു കൊള്ളട്ടെ, പക്ഷേ ഭഗവാന്റെ ഒരു താങ്ങ് തീർച്ചയായിട്ടും നമുക്കുണ്ടാകും. പക്ഷേ അതിന് നമുക്ക് അചിന്ത്യമായ, അപ്രമേയമായ ആ ഒരു വിശ്വാസം നമുക്ക് ഭഗവാനിൽ ഉണ്ടായിരിക്കണം. എന്റെ സംരക്ഷകനാണ്, എന്റെ ജനാർദ്ദനനാണ് ഭഗവാൻ എന്നുള്ള ഒരു പ്രതീക്ഷയും ഇല്ലാതെ നിന്ന ആ നിമിഷത്തിൽ ആ വേലക്കാരന് ആ വീട്ടുടമസ്ഥനിൽ നിന്ന് കിട്ടിയ ആ രക്ഷ അതിനേക്കാൾ എത്രയോ ഉപരിയായിരിക്കും. നമ്മൾ ഭഗവാനെ ശരണാഗതി പ്രാപിച്ചുകൊണ്ട് നമ്മുടെ ഓരോ കർത്തവ്യങ്ങളും ഭഗവാന് വേണ്ടിയിട്ട് വിനിയോഗിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്നത്, ആ ഒരു വിശ്വാസം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു പരാജയവും നമുക്കുണ്ടാവുകയില്ല. പക്ഷേ ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ പരാജയങ്ങളിൽ നമ്മൾ വികാരവിക്ഷുബ്ധനായിട്ട് നമ്മൾ പെർമനന്റ് ആയിട്ട് ഒന്നിനെയും ജഡ്ജ് ചെയ്യരുത്. ടെമ്പററി ആയിട്ട് നമുക്ക് വരുന്ന വൈകാരികതകളിൽ, വൈകാരികമായ വിക്ഷോഭങ്ങളിൽ ഒരിക്കലും പെർമനന്റ് ആയിട്ട് ഭഗവാനെ ജഡ്ജ് ചെയ്യരുത്. ഒരു മാവ് ഉണ്ടായിക്കഴിഞ്ഞാല്, ഒരു മാന്തൈ നട്ടുകഴിഞ്ഞാല് അത് വളരണം, അത് പൂക്കണം, അതില് കണ്ണിമാങ്ങ വന്നു കഴിഞ്ഞാൽ അതിനെ വളരാൻ അനുവദിക്കണം. ആ പച്ചയായ സമയത്തും നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ മാത്രമേ ആ മാങ്ങയുടെ യഥാർത്ഥ രുചി നമുക്ക് അനുഭവിക്കാൻ പറ്റുകയുള്ളൂ.
ആ പഴുക്കുന്നത് വരെ നമ്മൾ ആ മാങ്ങയെ സുരക്ഷിതമായിട്ട് ക്ഷമയോടെ സൂക്ഷിച്ചിരിക്കണം. അതുപോലെയാണ് നമ്മുടെ ഭക്തിയുത സേവനവും. താൽക്കാലികമായി വരുന്ന ജയവും പരാജയങ്ങളിലും നമ്മൾ പ്രക്ഷുബ്ധമാകാതെ അടിയുറച്ച് വിശ്വാസത്തോടെ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ആ മാങ്ങ കാലം ചെയ്ത് പഴുത്ത് നമുക്ക് രുചിക്കാൻ പറ്റുന്നതുപോലെ ഭഗവാൻ നമ്മളെ തീർച്ചയായിട്ടും നെക്ടർ ഓഫ് ഡിവോഷൻ നമുക്ക് കിട്ടും, നമ്മളെ ഭഗവാൻ സംരക്ഷിക്കുകയും ചെയ്യും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതിലാണ് ഞാൻ പറഞ്ഞ ആ സൂത്രവാക്യം പുഷ് പി യു എസ് എച്ച് പുഷ് പ്രേയു. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കൂ, ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യൂ, പ്രവർത്തിക്കൂ, വായിക്കൂ ഭാഗവതം, വായിക്കൂ ഭഗവത്ഗീത. അണ്ടിൽ യു അണ്ടിൽ യെസ് സംതിങ് ഇറ്റ്സ് ഹാപ്പൻഡ് പ്രേയു അണ്ടിൽ സംതിങ് ഹാപ്പൻഡ്. അതുവരെ നമ്മൾ നിരന്തരം വിശ്വാസത്തോടെ അനുകൂലസ്യ സങ്കൽപ്പ പ്രതികൂലസ്യ വർജനം രക്ഷേസ്യ ഭീതി വിശ്വാസ ഒപ്പൃത്തേ വാരണം കാർപ്പണ്യം ആത്മനിക്ഷേപഃ. കംപ്ലീറ്റ്. ഭഗവാൻ അത് തന്നെയാണ് അർജുനനോടും പറഞ്ഞത്, സർവധർമാൻ പരിത്യജ്യ മാം ഏക ശരണം വ്രജക. ഞാനിതില് ശ്രീമത് മഹാഭാഗവതത്തില് ഒരു ചാപ്റ്റർ റെഫർ ചെയ്യാൻ പറഞ്ഞിരുന്നു. ഹരേ കൃഷ്ണ, ആരെങ്കിലും നോക്കിയിരുന്നു? സുശീം പ്രഭു, അതെടുത്തേ. ഏത് ചാപ്റ്ററാ ഞാൻ പറഞ്ഞിരുന്നത്? ഹരേ കൃഷ്ണ. സുശീം പ്രഭു, പ്രഥമസ്കന്ധം ഏഴാമത്തെ അധ്യായം ഏഴാമത്തെ ശ്ലോകം. സുശീം പ്രഭു ഇല്ലേ? എടുക്കാൻ പോയിട്ടില്ല. ചാപ്റ്റർ യസ്യാം വൈ ശ്രൂയമാണായാം കൃഷ്ണേ പരമപുരുഷേ ഭക്തിർ ഉൽപദ്യതേ പുംസ ശോകമോഹ ഭയാപഹാഹ. അതിന്റെ വിവർത്തനം വായിച്ചോളൂ. ഏഴാമത്തെ അധ്യായത്തിൽ എത്ര? ഏഴാമത്തെ ശ്ലോകം. അതിന്റെ വിവർത്തനം. അതെ, ദേവസാഹിത്യ ശ്രവണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള ഭക്തിയുത സേവന വികാരം നാം എടുക്കുകയും തൽക്ഷണം ശോകം മായ ഭയം എന്നീ വികാരാഗ്നികൾ നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അതിന്റെ ഭാവാർത്ഥം കൂടെ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്, ഒന്നുകൂടെ വിവർത്തനം. വേദസാഹിത്യ ശ്രവണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രേമയുത സേവന വികാരം നാം എടുക്കുകയും തൽക്ഷണം ശോകം മായ ഭയം എന്നീ വികാരാജ്ഞികൾ നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. വായിച്ചോളൂ ഗുരു ഭാവാർത്ഥം. വ്യത്യസ്ത ഇന്ദ്രിയങ്ങളിൽ അധികം ഫലപ്രദമായത് ശ്രവണേന്ദ്രിയമാകുന്നു. ഒരു വ്യക്തി ഗാഢനിദ്രയിലാണെങ്കിൽ പോലും ഈ ഇന്ദ്രിയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഉണർന്നിരിക്കുമ്പോൾ ശത്രുകരങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ ഒരാൾ സ്വയം സാധ്യമാകുന്നു. അതേപോലെ ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ ഒരാൾ സംരക്ഷിക്കപ്പെടുന്നതും ശ്രവണേന്ദ്രിയം മുഖാന്തരം മാത്രമാകുന്നു. ത്രിവിധ ഭൗതിക യാതനകളിൽ നിന്നുള്ള മോചനമെന്ന അത്യന്തികമായ
ജീവിത പരിപൂർണതയെ പ്രാപ്തമാക്കുക എന്നതുമായി ബന്ധപ്പെടുത്തി ശ്രവണത്തിന്റെ പ്രാധാന്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. ഏവരും അനുനിമിഷവും ശോകപൂർണരാണ്. അവൻ മായാവിഷയങ്ങളുടെ മരുപ്പച്ചയുടെ പിന്നാലെയാണെന്ന് മാത്രമല്ല, സദാ അവന്റെ കാൽപ്പനിക പ്രതിയോഗിയെ ഭയപ്പെടുകയും ചെയ്യുന്നു. ഭൗതിക രോഗത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങളാണിവ. ആകയാൽ ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ ഒരാൾക്ക് പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെട്ട അഭിനിവേശം പ്രാപ്തമാകുമെന്നും അപ്രകാരം അത് ബലവത്താകുമ്പോൾ ഭൗതിക രോഗങ്ങളുടെ ലക്ഷണങ്ങൾ തക്ഷണം അപ്രത്യക്ഷമാകുമെന്നും ഈ ഗ്രന്ഥത്തിൽ സുവ്യക്തമായി നിർദ്ദേശിച്ചിരിക്കുന്നു. സർവദാ പരിപൂർണനായ പരമദിവ്യോത്തമ പുരുഷനെ വ്യാസദേവൻ ദർശിച്ചുവെന്ന് മാത്രമല്ല, ഈ പ്രസ്താവനയിൽ സർവദാ പരിപൂർണനായ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ സുവ്യക്തമായി സ്ഥിരീകരിച്ചിരിക്കുകയും ചെയ്യുന്നു. പരമ വ്യക്തിത്വത്തോടുള്ള ഹൃദയംഗമായ സ്വാഭാവിക പ്രേമം വളർത്തിയെടുക്കുകയാണ് ഭക്തിയുത സേവനത്തിന്റെ പരമ പരിണാമം. പ്രേമം എന്ന പദം സാധാരണ സ്ത്രീ പുരുഷനെ ബന്ധപ്പെടുത്തിയാണ് ഉപയോഗിക്കുന്നത്. അനന്തരം ശ്രീകൃഷ്ണ ഭഗവാനും ജീവസത്തകളും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതിന് അത്യന്തം ഉചിതമായ ഏക പദം പ്രേമം മാത്രമാകുന്നു. ഭഗവത്ഗീതയിൽ ജീവസത്തകളെ പ്രകൃതി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. സംസ്കൃതത്തിൽ പ്രകൃതി സ്ത്രീലിംഗമാണ്. ഭഗവാനെ സദാ പരമപുരുഷൻ അഥവാ ശ്രേഷ്ഠ പുരുഷ വ്യക്തിത്വമായി വർണ്ണിച്ചിരിക്കുന്നു. ഭഗവാനും ജീവസത്തകളും തമ്മിലുള്ള അഭിനിവേശം ഏകദേശം സ്ത്രീയും പുരുഷനും തമ്മിലുള്ളത് പോലെ തന്നെയാണ്. ആകയാൽ ഭഗവാനോടുള്ള പ്രേമം എന്ന പദം തികച്ചും ഉചിതമാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജയപ്രകാശ് പ്രഭു കണ്ടിന്യൂ ചെയ്യാമോ? പ്രേമയുത ഭഗവത് ഭക്തിയുത സേവനം ആരംഭിക്കുന്നത് ഭഗവത് ശ്രവണത്തിലൂടെയാണ്. ഭഗവാനും ഭഗവത് സംബന്ധ വിഷയ ശ്രവണങ്ങളും തമ്മിൽ ഭേദമില്ല. ഭഗവാൻ സർവപ്രകാരത്തിലും പരിപൂർണനാണ്. ആകയാൽ ഭഗവാനും ഭഗവത് സംബന്ധ ശ്രവണ വിഷയങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ആകയാൽ ഭഗവത് ശ്രവണം എന്നത് അർത്ഥമാക്കുന്നത് അതീന്ദ്രിയ ശബ്ദസ്പന്ദന പ്രക്രിയയാൽ ഭഗവാനുമായുള്ള തൽക്ഷണ സമ്പർക്കത്തെയാകുന്നു. മാത്രമല്ല, മുകളിൽ പ്രസ്താവിച്ച സകല ഭൗതിക അനർത്ഥങ്ങളെയും തൽക്ഷണം ദൂരീകരിക്കുന്ന വിധം ഫലവത്താണ് അതീന്ദ്രിയ പ്രവർത്തനം. മുമ്പ് പ്രസ്താവിച്ചതുപോലെ ജീവസത്ത ഭൗതിക സംസർഗത്താൽ ഒരുതരം സങ്കീർണാവസ്ഥ വളർത്തിയെടുക്കുന്നു. അങ്ങനെ നിത്യാപഞ്ചരമബദ്ധമായ ഭൗതിക ശരീരത്തെ യഥാർത്ഥ വസ്തുതയായി അംഗീകരിക്കുന്നു. അത്തരം നിത്യാഗഹനതയ്ക്ക് വിധേയമായി വിഭിന്ന ജീവ വിഭാഗങ്ങളിലുള്ള ജീവാത്മാക്കൾ വിവിധ രീതിയിൽ വ്യാമോഹിതരായിത്തീരുന്നു. വികാസം പ്രാപിച്ച മനുഷ്യ ജീവിതാവസ്ഥയിൽ പോലും അതേ മിഥ്യ നിരവധി ഇസങ്ങളുടെ രൂപത്തിൽ മുൻകൈ ആർജിച്ചിരിക്കുകയും അപ്രകാരം ഭഗവാനുമായുള്ള പ്രേമബന്ധത്തെ വിഭജിക്കുകയും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധത്തെ ഛേദിക്കുകയും ചെയ്തിരിക്കുന്നു. ശ്രീമദ് ഭാഗവത വിഷയ ശ്രവണത്തിലൂടെ ഭൗതികതയുടെ ഈ മിഥ്യാഗഹനത ദൂരീകരിക്കപ്പെടുന്നു. അപ്രകാരം നിരവധി രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അത്യധികം വ്യഗ്രതയോടെ രാഷ്ട്രീയക്കാർ ആഗ്രഹിക്കുന്ന യഥാർത്ഥ സമാധാനം സമൂഹത്തിൽ കൈവരിക്കാൻ പ്രാരംഭം കുറിക്കപ്പെടുന്നു. മനുഷ്യർ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലുമുള്ള സമാധാനപരമായ അന്തരീക്ഷം രാഷ്ട്രീയക്കാർ ആഗ്രഹിക്കുന്നുവെങ്കിലും അതേസമയം ഭൗതിക അധീശാധികാരത്തിനായുള്ള അഭിനിവേശാധിക്യത്താൽ ഭയവും മിഥ്യയും അവിടെ സംജാതമാകുന്നു. ആകയാൽ രാഷ്ട്രീയക്കാരുടെ സമാധാന സമ്മേളനങ്ങൾ സമൂഹത്തിൽ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ പര്യാപ്തമല്ല. അത് സാധ്യമാകണമെങ്കിൽ ശ്രീമദ് ഭാഗവതത്തിൽ പരാമർശിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ സംബന്ധ ശ്രദ്ധാവിഷയ വർണ്ണനകളെ ശ്രവിക്കുകയാണ് ഏക പോംവഴി. സമാധാനം എന്ന മുദ്രാവാക്യവുമായി 100,000 വർഷങ്ങൾ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ച് മുന്നേറുന്ന
വിഡ്ഢികളായ രാഷ്ട്രീയക്കാർ വിജയം പ്രാപ്തമാക്കുന്നതിൽ പരാജയപ്പെടുന്നു. ഭഗവാനുമായുള്ള നമ്മുടെ നഷ്ടപ്പെട്ട ബന്ധം പുനഃസ്ഥാപിക്കുന്ന അവസ്ഥയിൽ നാം എത്തിച്ചേരും വരെ സ്വയം ശരീരമാണ് ധരിക്കുന്ന നിത്യ പ്രബലമായിരിക്കുന്നു. അപ്രകാരമാകയാൽ ഭയവും മുൻകൈയാർപ്പിക്കും. പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണനാണെന്ന വാസ്തവ ദൃഷ്ടാന്തത്തിന് ധർമ്മശാസ്ത്രത്തിൽ ശതസഹസ്ര തെളിവുകളുണ്ട്. മാത്രവുമല്ല, വൃന്ദാവനം, നവദ്വീപുരി തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിലുള്ള ഭക്തന്മാരുടെ സ്വന്തം അനുഭവങ്ങളിലും ഇത്തരം അനേകം തെളിവുകളുണ്ട്. കൗമുദി നിഘണ്ടുവിൽ പോലും കൃഷ്ണന്റെ പര്യായങ്ങളായി യശോദാപുത്രനെന്നും പരമദിവ്യോത്തമ പുരുഷനായ പരബ്രഹ്മമെന്നുമാണ് കൊടുത്തിരിക്കുന്നത്. നിർണയമെന്തെന്നാൽ ശ്രീമദ് ഭാഗവത വേദ സാഹിത്യ ശ്രവണമെന്ന ലഘു പ്രക്രിയയിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനുമായി നേരിട്ട് ബന്ധപ്പെടാൻ ഒരാൾക്ക് സാധ്യമാകുന്നു. അതിന്റെ ഫലമായി പ്രാപഞ്ചിക ക്ലേശങ്ങൾ, മായ, ഭയം എന്നിവയെ അതക്കരിച്ച് ജീവിതത്തിന്റെ നിയാമകമായ പരിപൂർണതയെ ഒരാൾ പ്രാപിക്കുന്നു. ശ്രീമദ് ഭാഗവത പാരായണങ്ങൾ വിനയപൂർവം ശ്രവിക്കുന്ന ഒരാളെ സംബന്ധിച്ച് പ്രായോഗിക പരിശോധനകളാണിവ. ഹരേ കൃഷ്ണ. ശിഷ്യം പ്രഭു, ഇതിനെ കുറിച്ച് ക്യാപ്സുൽ പരിവർത്തനം എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടാവും. വിവർത്തനം തന്നെയാണ് പ്രഭു, ക്യാപ്സ്യൂൾ പരുവത്തിൽ കൊടുത്തിരിക്കുന്ന വിവർത്തനം തന്നെ, അതിനെ എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നേ ഉള്ളൂ. അതെ അതെ, എങ്കിലും ആ അതെ, വേദസാഹിത്യ അതെ കറക്റ്റ് ആണ്. വേദസാഹിത്യ ഒന്നുകൂടെ വായിച്ചോളൂ, ഒന്നുകൂടെ വായിക്കൂ. വേദസാഹിത്യ ശ്രവണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രേമ യുത സേവന വികാരം നാമ്പെടുക്കുകയും തക്ഷണം ശോകം, മായ, ഭയം എന്നീ വികാരാഗ്നികൾ നശിപ്പിക്കപ്പെടുകയും, അത് സത്യമാണ്. അതാണ് അതാണ് ഇതിന്റെ എല്ലാം ഒരു ഭയം ഇല്ലാതാവുകയിൽ തന്നെ നമുക്ക് ജീവിക്കാനുള്ള ഇത് കിട്ടുമല്ലോ. ജീവിതത്തിൽ ഭയമേ ഉള്ളൂ, ഭയത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ജയപ്രകാശ് പ്രഭു, എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടാവും. ഉണ്ടാകണം. അല്ല, അത് തന്നെ അത് തന്നെ. അപ്പൊ എന്നാലും അതൊരു സമ്മറി ഒന്ന് പറയൂ, ഒരു ഇൻഫർമേഷൻ എന്നുള്ള രീതിയിൽ എന്താണ് ഒരു ഇൻഫോർമേറ്റീവ് പോയിന്റ്സ് ഒന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് പറയൂ, ഹൈലൈറ്റ് ചെയ്ത് പറയൂ. സുശീൻ പ്രഭുവിനോട് പറഞ്ഞതാണ് 100% യോജിക്കുന്നു. ഓക്കെ, എന്നാലും ഞങ്ങളൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ഇൻഫോർമേറ്റീവ് പോയിന്റ് എന്താണ്, നമ്മുടെ കടമ എന്താണ്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വ്യാസമഹർഷി പോലും വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് നാരദ മഹർഷിയെ കാണുന്നത്. അങ്ങനെ ഈ ജീവിതത്തിന്റെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഉപായം ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനെ യഥാർത്ഥമായ രീതിയിൽ ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കണം. അങ്ങനെ വ്യാസമഹർഷി ഭാഗവതം രചിക്കുകയും അത് നമുക്ക് ഉപകാരപ്പെടുകയും ചെയ്തു. നമ്മുടെ ഓരോ ജീവിതത്തിന്റെ ഓരോ പടിയിലും ഓരോ ചുവടിലും ഭയം മാത്രമേ ഉള്ളൂ. എത്ര സമാധാനം അടുത്ത് വരുന്ന ശ്ലോകങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും, എത്ര സമാധാനം വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാലും നമുക്ക് സമാധാനം കിട്ടത്തില്ല. കാര്യം സമാധാനം ആരിലൂടെയാണോ ഉണ്ടാകുന്നത് അദ്ദേഹത്തെ നമ്മൾ കൺസൾട്ട് ചെയ്തിട്ടില്ല, യഥാർത്ഥ കൺസൾട്ടന്റിന്റെ അടുത്ത് നമ്മൾ പോയിട്ടില്ല. മാനിപ്പുലേറ്റ് ചെയ്ത് ഉള്ള കറപ്ഷനിലൂടെയുള്ള കൺസൾട്ടന്റിന്റെ അടുത്താണ് നമ്മൾ പോയിരിക്കുന്നത്. മാനിപ്പുലേഷൻ ഇല്ലാത്ത, കറപ്ഷൻ ഇല്ലാത്ത യഥാർത്ഥ കൺസൾട്ടന്റിന്റെ അടുത്ത് നമ്മൾ പോയില്ല. എന്തുകൊണ്ട് പോയില്ല? 7-14 വായിക്കൂ. സുരേഷ് ഗോപി അവർ 7-ാമത്തെ അധ്യായം എത്രാമത്തെ പേജാണെന്ന്?
കിട്ടിയോ? ഇല്ല, അത് ഏഴാമത്തെ അധ്യായം, ആ അധ്യായം എട്ട്. ഓ, ഏഴാമത്തെ അധ്യായം ഏതാണ്, എത്രയാണ്? 14. ഓക്കെ. ഹരേ കൃഷ്ണ. ദൈവീ ഹേഷ്യ ഗുണമയി ഗുണമയി മമ മായ ദുരധ്യേയ മാമേവ യേ പ്രബദ്ധ്യന്തേ മായാമേതാം തരന്തി തേ. അതാണ് 14. വായിച്ചത് കഴിഞ്ഞു. അല്ല, അതിന്റെ വിവർത്തനം. വിവർത്തനം, വിവർത്തനം, വിവർത്തനം. ദൈവി അഭൗതികമായ ഗുണമയി ഗുണമയിയായ ത്രിഗുണങ്ങളടങ്ങുന്ന ഭാവാർത്ഥം അല്ലേ? ഭാവാർത്ഥം അല്ലേ? വിവർത്തനം, വിവർത്തനം. ഇതില് എനിക്ക് തോന്നാറുണ്ട് മൂന്ന് പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല, എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഭാവാർത്ഥം. ഹരേ കൃഷ്ണ. പരമപുരുഷന് എണ്ണമറ്റ ശക്തികളുണ്ട്, ഇതെല്ലാം ദിവ്യമായ ശക്തികളാണ്. ജീവാത്മാക്കളെല്ലാം അവിടുത്തെ ശക്തിയുടെ അംശങ്ങളാകയാൽ അവയ്ക്കും ദിവ്യത്വമുണ്ട്. പക്ഷേ ഭൗതിക ശക്തിയുമായുള്ള സമ്പർക്കം കൊണ്ട് അതിന്റെ മൗലികമായ ദിവ്യപ്രഭാവം മൂടപ്പെട്ടിരിക്കുന്നു. തങ്ങളെ ആവരണം ചെയ്യുന്ന ഭൗതിക ശക്തിയുടെ സ്വാധീനതയെ ജീവാത്മാക്കൾക്ക് അതിജീവിക്കാനാവില്ല. മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ ഭൗതിക പ്രകൃതിയും ആധ്യാത്മിക പ്രകൃതിയും പരമപുരുഷനിൽ നിന്ന് ഉളവായവയാകയാൽ ശാശ്വതങ്ങളാണ്. ഉത്കൃഷ്ടമായ ഭവവച്ഛശക്തിയാണ് ഭഗവത് ശക്തിയാണ് ജീവാത്മാക്കൾ. ഭൗതികമായ അധമ പ്രകൃതിയുടെ സമ്പർക്കത്താൽ മാലിന്യം പൂണ്ട അവരുടെ വ്യാമോഹവും ശാശ്വതം തന്നെ. അതുകൊണ്ട് ഉപാധിബദ്ധനായ ആത്മാവിനെ നിത്യബദ്ധനെന്ന് പറയുന്നു. എന്നേക്കും ബന്ധനത്തിൽപ്പെട്ടവനെന്നർത്ഥം. ഭൗതിക ചരിത്രത്തിൽ ഇന്ന ഘട്ടത്തിലാണ് ജീവന ബന്ധനം വന്നു പെട്ടതെന്ന് ആർക്കും കണ്ടെത്താൻ കഴിയില്ല. ഈ ഭൗതിക പ്രകൃതി പരമ ഒരധമ ശക്തിയാണെങ്കിലും അതിന്റെ പിടുത്തത്തിൽ നിന്ന് വിട്ടുപോരയാൽ അതിയായ പ്രയാസമുണ്ട് താനും. ഭൗതിക ശക്തിയെ നയിക്കുന്നത് ജീവാത്മാവിന് അതിജീവിക്കാനാവാത്ത ഭഗവാന്റെ ഇച്ഛയാണല്ലോ. ദിവ്യബന്ധം കൊണ്ടും ഈശ്വര ഇച്ഛയാൽ പ്രവർത്തിക്കുന്നത് കൊണ്ടും അധമമായ ഭൗതിക പ്രകൃതിയെ ഇവിടെ ദിവ്യപ്രകൃതിയായി നിർവചിച്ചിരിക്കുന്നു. അധമ പ്രകൃതിയാണെങ്കിലും അത് ഈശ്വരേച്ഛയാൽ നയിക്കപ്പെട്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സംഹാരങ്ങളിൽ അത്ഭുതകരമാവണ്ണം പ്രവർത്തിച്ച് പോരുന്നു. ഇതിനെപ്പറ്റി വൈദിക ശാസ്ത്രം ഇങ്ങനെ പറയുന്നു: മായാം തു പ്രകൃതിയും വിദ്യാൻ മായിനം തു മഹേശ്വരം. മായ അസത്യവും ക്ഷണികവുമാണ്, എന്നാൽ അതിന് പിന്നിൽ നിൽക്കുന്ന പരമോന്നതനായ ഇന്ദ്രജാലക്കാരനാകട്ടെ സർവ നിയന്താവും സർവേശ്വരനുമായ ഭഗവാനും ശ്വേതാശ്വത ഉപനിഷത്ത് 4.10. ഗുണമെന്ന വാക്കിന് കയർ എന്നും ഒരർത്ഥമുണ്ട്. ബദ്ധനായ ജീവൻ വ്യാമോഹത്തിന്റെ പാശങ്ങളാൽ കെട്ടിവരിയപ്പെട്ടിരിക്കുകയാണ്. കൈകാലുകൾ ബന്ധിക്കപ്പെട്ട ഒരാൾക്ക് സ്വയം സ്വതന്ത്രനാകാൻ വയ്യ. ബന്ധനത്തിൽ പെടാത്ത ഒരാൾ അയാളെ സഹായിക്കണം. ബദ്ധനെ സഹായിക്കാൻ കഴിയില്ല. രക്ഷകൻ സ്വതന്ത്രനായിരിക്കണം. അതിനാൽ കൃഷ്ണനോ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസ്യനായ ഗുരുവിനോ മാത്രമേ ബദ്ധനായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ കഴിയൂ. അങ്ങനെയൊരു വിശിഷ്ട സഹായി ഇല്ലാതെ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്നും ആർക്കും വിട്ടുപോകാൻ സാധ്യമല്ല. ഭക്തിപൂർവകമായ സേവനം അഥവാ കൃഷ്ണാവബോധം കൊണ്ട് മോചനം നേടാം. അപ്രതിരോധ്യമായ ശക്തിയെ വരുതിയിൽ നിർത്തി ബദ്ധനായ ജീവാത്മാവിന് മുക്തി നൽകാൻ മായാധീശനായ കൃഷ്ണന് കഴിവുണ്ട്. ജീവാത്മാവ് മൗലികമായി തന്റെ അരുമപുത്രനായതുകൊണ്ടുള്ള പിതൃവാത്സല്യത്താലും സ്വയം സമർപ്പിതമായ ഒരു ജീവനിലുള്ള അഹേതുകമായ കാരുണ്യത്താലുമാണ് ഭഗവാൻ ഇങ്ങനെ ബദ്ധമുക്തി ഏകുന്നത്. കൃഷ്ണന്റെ
പാദപത്മങ്ങളിൽ സ്വയം സമർപ്പിക്കുക മാത്രമാണ് ഭൗതിക പ്രകൃതിയുടെ അലംഘനീയമായ പിടുത്തത്തിൽ നിന്ന് വിടുതി നേടാനുള്ള ഒരേയൊരു ഉപായം. മാവേ മാമേവ എന്ന വാക്കുകൾ പ്രാധാന്യമർഹിക്കുന്ന മാം എന്നാൽ കൃഷ്ണനെ വിഷ്ണുവിനെ മാത്രം ആശ്രയിക്കുക. ബ്രഹ്മാവിനെയോ ശിവനെയോ അല്ല. ബ്രഹ്മാവും ശിവനും സമുന്നതരും ഏതാണ്ട് വിഷ്ണുവിന്റെ തലത്തിലുള്ള തലത്തിലുമാണെങ്കിലും രജസ്തോ തമോ ഗുണ അവതാരങ്ങളായ അവർക്ക് ബദ്ധനായ ജീവാത്മാവിനെ രജസ്തമോ ഗുണാവതാരങ്ങളായ അവർക്ക് ബദ്ധനായ ജീവാത്മാവിനെ മായയുടെ പിടുത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനാവില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ബ്രഹ്മാവും ശിവനും മായയ്ക്ക് അതീതരാണ്. വിഷ്ണു മാത്രമാണ് അധീനരാണ് മായയ്ക്ക് അധീനതരാണ്. വിഷ്ണു മാത്രമാണ് മായയ്ക്ക് അധിപതി. അതുകൊണ്ട് അദ്ദേഹത്തിന് മാത്രമേ ബദ്ധജീവന് മുക്തി നൽകാൻ കഴിയൂ. വേദങ്ങൾ ശ്വേതാശ്വതരോപനിഷത്ത് 3.8 ഊന്നി പറയുന്നു, തമേവ വിദിത്വേ എന്ന സൂക്തത്തിൽ കൃഷ്ണനെ അറിയുന്നത് കൊണ്ടേ മുക്തി സാധ്യമാകൂ എന്ന്, വിഷ്ണുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ മുക്തി നേടാൻ കഴിയൂ എന്ന് ശിവൻ പോലും ഉറപ്പിച്ചു പറയുന്നുണ്ട്. മുക്തിപ്രദാത സർവേഷാം വിഷ്ണു രേവന്ന സംശയ, എല്ലാവർക്കും മോക്ഷാദായകനായിട്ടുള്ളത് വിഷ്ണു മാത്രമാണ്, സംശയമില്ല. അപ്പൊ നമ്മള് ഇടയ്ക്ക് ഭൗതികമായ കയത്തിലേക്ക് കിടുന്നത് അതൊരു അതിശയോക്തിയല്ല. കാര്യം നമ്മള് പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളിലാണ് ജനിച്ചതും വളരുന്നതും എല്ലാം. അപ്പം പെട്ടുപോകും, ചില സാഹചര്യങ്ങളിൽ പെട്ടുപോകും, അത് കുറ്റമല്ല. പക്ഷേ അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബോധം വേണം, നമ്മൾ പെട്ടുപോയിരിക്കുന്നു എന്നുള്ള ബോധം വേണം. ചെളിയിൽ വീണു കഴിഞ്ഞാൽ നമ്മൾ ചെളിയിലാണ് വീണത് എന്നുള്ള ബോധം നമുക്ക് വേണം. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഈ പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളുടെ അധിപതി ആരാണോ ആ അധിപതിയുടെ അടുത്തെത്തണം. അവിടെയാണ് ഇവിടെ പറഞ്ഞത് തമേവ വിദിത്വം എന്നുള്ള സൂക്തത്തിൽ കൃഷ്ണനെ അറിയുന്നത് കൊണ്ട് മാത്രമേ മുക്തി സാധ്യമാവൂ, വിഷ്ണുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ മുക്തി നേടാൻ കഴിയൂ എന്ന് ശിവം പോലും ഉറപ്പിച്ചു പറയുന്നുണ്ട്. മുക്തി പ്രദാത സർവേഷാം വിഷ്ണുരേവന സംശയ, എല്ലാവർക്കും മോക്ഷദായകനായിട്ടുള്ള വിഷ്ണു മാത്രമാണ്, സംശയമില്ല. ഹരേ കൃഷ്ണ. ഏകദേശം നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ പറ്റിയും പ്രയാസങ്ങളിൽ നിന്ന് എങ്ങനെ പ്രയാസങ്ങളിൽ പെട്ടുപോകുന്നതിനെ പറ്റിയും നമുക്ക് ഭഗവാനോടുള്ള അചഞ്ചലമായ വിശ്വാസം കൊണ്ട് നമുക്ക് ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്നും നമ്മൾ പറഞ്ഞു. അതിന് അനുകൂലമായിട്ട് ചില സാഹചര്യങ്ങൾ നമുക്ക് പ്രതിജ്ഞ എടുക്കാനുള്ള സമയമാണ് ഈ മാസം. ഈ മാസം വളരെ ശ്രേഷ്ഠമായ മാസമാണ്, പുരുഷോത്തമ മാസം എന്ന് പറയും, അതിമാസം എന്നും നമ്മുടെ നാടൻ ഭാഷയിൽ പറയാറുണ്ട്. ചിലപ്പോൾ മലമാസം എന്നും ചില നാടൻ ഭാഷയിൽ പറയാറുണ്ട്. അപ്പൊ അത് ഈ പുരുഷോത്തമ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും അറിയാമോ പുരുഷോത്തമ മാസം എന്താണെന്നുള്ളത്? ഹരേ കൃഷ്ണ. ആമി എവിടെ പോയി? ഹരേ കൃഷ്ണ. പുരുഷോത്തമ മാസം വിദ്യാജി, പുരുഷോത്തമ മാസം അതെ, ലീപ് ഇയർ. നമ്മള് സൂര്യഗണിത പ്രകാരം നമ്മൾ പോകുമ്പോൾ ഓരോ വർഷത്തിലും 10 or 11 ദിവസം അതിവർഷമായിട്ട് വരും, അധികമായിട്ട് വരും. ഇതിനെയെല്ലാം കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുന്നതാണ് ഈ മലമാസം അല്ലെങ്കിൽ അധികമാസം എന്ന് പറയുന്നത്. അപ്പം ഓരോ മാസവും അല്ലെങ്കിൽ ഓരോത്തിനും ഓരോന്നിനും നമ്മുടെ നദി എടുത്തു കഴിഞ്ഞാലും നമ്മുടെ പർവ്വതങ്ങൾ എടുത്തു കഴിഞ്ഞാലും എന്തെടുത്തു കഴിഞ്ഞാലും ഇതിനൊരു ഫോമുണ്ട്, ഒരു പേഴ്സണൽ ഫോമുണ്ട്. അതുപോലെ ഈ മാസങ്ങൾക്കും ഒരു പേഴ്സണൽ ഫോമുണ്ട്. ആ പേഴ്സണൽ ഫോം
ഭഗവാന്റെ അടുത്ത് ആ ദേവി ഭഗവാന്റെ അടുത്ത് പരാതിപ്പെട്ടു, ഇത് അധികമാസമായതുകൊണ്ട് ആരും അത്ര ഗൗനിക്കുന്നില്ല, എന്നെ ആരും പരിഗണിക്കുന്നില്ല എന്നൊരു സങ്കടം ദേവി ഭഗവാനോട് പറയുന്നു. അപ്പം ഭഗവാൻ പറയും, കാരുണ്യദായകനാണ്, എല്ലാവരോടും അനുകമ്പയുള്ളതാണ്. ഭഗവാൻ പറയും, ഈ മാസം വളരെ ശ്രേഷ്ഠമാണ്, ഇത് എല്ലാ ഭക്തരും, എന്റെ എല്ലാ ഭക്തരും ഈ മാസത്തെ വളരെ ശ്രേഷ്ഠമായി കാണും, ഇത് പുരുഷോത്തമ മാസമാണ്. ഈ മാസത്തിൽ, നിന്റെ ഈ മാസത്തിൽ, നീ റെപ്രസെന്റ് ചെയ്യുന്ന ഈ മാസത്തിൽ ഭക്തിപരമായിട്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും ഞാൻ അവർക്ക് ബോണസ് പോയിന്റ് കൊടുക്കുകയാണ്, 1000 ഇരട്ടി ഫലം കിട്ടും. എത്ര ശ്രേഷ്ഠമായിട്ടാണ് ആ ദേവിയെ ഭഗവാൻ അനുഗ്രഹിച്ചത്, ആ മാസത്തിന്റെ റെപ്രസെന്റേറ്റീവിനെ അനുഗ്രഹിച്ചത്. അതുവഴി നമുക്ക് എത്ര ഗുണമാണ് നമുക്ക് ഭഗവാൻ തന്നത്. ഈ പുരുഷോത്തമ മാസത്തിൽ നമ്മൾ എന്ത് സത്കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ, എന്ത് ദാനധർമാദികൾ ചെയ്തു കഴിഞ്ഞാലും 1000 ഇരട്ടി പുണ്യം കിട്ടും. ഒരു റൗണ്ട് നാമം ജപിക്കുന്നവന് 1000 റൗണ്ട് നാമം ജപിച്ചതിന്റെ ഗുണം കിട്ടും. ഒരു പ്രാവശ്യം ഭഗവത്ഗീത വായിക്കുന്നവന് 1000 പ്രാവശ്യം ഭഗവത്ഗീത വായിക്കുന്നതിന്റെ ഗുണം കിട്ടും. അതുകൊണ്ട് നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് അത്യാവശ്യം ഒരു 4.5 മണിക്കെങ്കിലും എഴുന്നേറ്റ് ഭഗവാൻ ആരതി ചെയ്ത് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകമെങ്കിലും, ഭഗവത്ഭാഗവത്തിലെ ഒരു ശ്ലോകമെങ്കിലും വായിച്ച് അതിന് പുരുഷോത്തമ മാസത്തിൽ കൊടുത്തിരിക്കുന്ന പ്രത്യേക മന്ത്രവും കൂടെ ചൊല്ലി ഭഗവത്ഗീതയിലെ പുരുഷോത്തമ യോഗം എന്ന 15-ാമത്തെ ചാപ്റ്ററും കൂടെ വായിച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള സമയമാണ്. ഇത്രയും നാൾ ഞാൻ ഇങ്ങനെ നടന്നു, ഈ ഒരു മാസം ഞാൻ ഭഗവാന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്നൊരു പ്രതിജ്ഞ എടുക്കുക. ഈ മാസം ഞാൻ കംപ്ലീറ്റ് ഭഗവാന് സറണ്ടറിങ് ആയിരിക്കും, ഞാൻ ഭഗവാന്റെ ഷെഡ്യൂളിലായിരിക്കും ഈ മാസം പോകുന്നത് എന്ന ഒരു ശപഥം, ഒരു സങ്കല്പമെടുത്ത് ഈ പുരുഷോത്തമ മാസത്തെ നമ്മൾ പ്രയോജനപ്പെടുത്താം. അതിലെ ആ മന്ത്രം കൂടെ നമുക്ക് ചൊല്ലാം. ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്യുക. ഗോവർദ്ധനധരം വന്ദേ, ഗോവർദ്ധനധരം വന്ദേ, ഗോവർദ്ധനധരം വന്ദേ, ഗോവർദ്ധനധരം വന്ദേ, ഗോപാലം ഗോപരൂപിണം, ഗോപാലം ഗോപരൂപിണം, ഗോവർദ്ധനധരം വന്ദേ, ഗോപാലം ഗോപരൂപിണം, ഗോവർദ്ധനധരം ഗോകുലോത്സവമേ ഈശാനാം ഗോവിന്ദം ഗോപികാപ്രിയം, ഗോകുലോത്സവമേ ഈശാനാം ഗോവിന്ദം ഗോപികാപ്രിയം, ഗോകുലോത്സവമേശാനം ഗോവിന്ദം ഗോപികാപ്രിയം. ഗോവർദ്ധനോ ധാരണം വന്ദേ, നമുക്കറിയാം ഗോവർദ്ധനവാസികളെ എല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പർവ്വതം ഉയർത്തിയവനെ ഗോവർദ്ധന എന്ന മൗണ്ടൻ, ആ പർവ്വതത്തെ ഉയർത്തിപ്പിടിച്ചവനെ ഗോവർദ്ധനോ ധാരണം വന്ദേ, അവനെ ഞാൻ വന്ദിക്കുന്നു. ഗോപാലം ഗോപരൂപിണം, വളരെ മനോഹരമാണ് ഗോപാലം ഗോപരൂപിണം, വളരെ മനോഹരമാണ്. ഗോകുലോത്സവമേ ഈശാനാം, ഗോകുലോത്സവമേ ഈശാനാം, എന്നും ഭഗവാൻ ഉള്ളപ്പം എന്നും ഗോകുലത്തിൽ സന്തോഷമാണ്. ഗോകുലോത്സവമേ ഈശാനാം ഗോവിന്ദം ഗോപികാപ്രിയം, ഗോപികമാരുടെ പ്രിയപ്പെട്ടവനാണ്. ഗോകുലോത്സവമേ ഈശാനാം ഗോവിന്ദം ഗോപികാപ്രിയം. ആമി വായിക്കാൻ പറ്റുമോ? ഗോവർദ്ധനധരം വന്ദേ ഗോപാലം ഗോപരൂപിണാം ഗോകുല ഉത്സവമേ ഈശാനാം ഗോവിന്ദം ഗോപികാപ്രിയം. വന്ദേ നവഹനശ്യാം, വന്ദേ നവഘനശ്യാം, വന്ദേ നവഘനശ്യാം,
ദ്വിജം മുരളീധരം ണ്ട് അതായത് ഫ്രഷ് ആയിട്ടുള്ള ഇപ്പൊ മഴ പെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് മേഘങ്ങൾ വരത്തില്ലേ, അത്തരം ആ മേഘത്തിന്റെ ആ നിറമോടുകൂടിയവൻ പിന്നെ ദ്വിജം മുരളീധരം രണ്ട് കൈകളിലും മുടക്കുകളുമായിട്ട് വരുന്നവന് ദ്വിജം മുരളീധരം പീതാംബരധരം ദേവം ദ്വിജം പീതാംബരധരം ദേവം ശാരദം പുരുഷോത്തമം ശാരദം പുരുഷോത്തമം ശാരദം പുരുഷോത്തമം ശാരദം പുരുഷോത്തമം പീതാംബരധരം മഞ്ഞ വസ്ത്രം ഭഗവാൻ ഏറ്റവും വളരെ ഇഷ്ടമാണ് മഞ്ഞ വസ്ത്രം. അതുകൊണ്ടാണ് കൃഷ്ണക്ഷേത്രങ്ങളിൽ നമ്മൾ മഞ്ഞപ്പട്ട് കൊടുക്കുന്നത് ഭഗവാനെ ഉടുപ്പിക്കാൻ. മഞ്ഞ വസ്ത്രം ധരിച്ചവന് പീതാംബരം തരം ദേവം ശാരദം വളരെ മനോഹരം ശാരദം പുരുഷോത്തമം പുരുഷന്മാര് ശ്രേഷ്ഠമായവൻ ഉത്തമനായവൻ ശാരദം പുരുഷോത്തമൻ വന്ദേ നവഘന ശ്യാം വന്ദേ മുരളീധർ ദ്വിജം മുരളീധരം ദ്വിജം മുരളീധരം പീതാംബരധരം ദേവം ശാരദം പുരുഷോത്തമം ശാരദം പുരുഷോത്തമം നന്നു വായിക്കൂ വന്ദേ നവഘനശ്യാം നവഘനശ്യാം ദ്വിജം മുരളീധരം പീതാംബരം ദേവം പീതാംബരം ധരം ദേവം ശാരദം പുരുഷോത്തമം. നമുക്ക് ഒരുമിച്ച് വായിക്കാം രണ്ട് ശ്ലോകങ്ങളും 1 2 3 4 സ്റ്റാർ. ഗോവർദ്ധന ധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനാം ഗോവിന്ദം ഗോപിഗോപ്രിയം ഗോകുലോത്സവമീശാനാം ഗോവിന്ദം ഗോപിഗോപ്രിയം ഗോവർദ്ധനോദ്ധാരണം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനാം ഗോവിന്ദം ഗോപികാപ്രിയം വന്ദേ നവഘനശ്യാം പീതാംബരധരം ദേവം ശാരദം പുരുഷോത്തമം. ഹരേകൃഷ്ണ. ഇതില് നമ്മള് സെഷന്റെ കൗണ്ട് ഡൗണിലേക്ക് പോവുകയാണ്. നിവേദ് എന്ത് പറ്റി, ഇപ്പൊ എങ്ങനുണ്ട്, മഹാലക്ഷ്മിക്ക് എങ്ങനുണ്ട്? ഡിസ്ചാർജ് ആയി, ഇന്നലെ ഡിസ്ചാർജ് ആയി വന്നിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ വന്നേ ഉള്ളൂ തിരിച്ച്. ഇപ്പം ഓക്കെയാണ്, കുഴപ്പമില്ല. മഹാലക്ഷ്മിക്ക് വേണ്ടിയിട്ട് ഇതിനിടയ്ക്ക് നിവേദനം കാല് വിളിക്കുകയായിരുന്നല്ലേ? എന്റെ കാലും ചെറുതായിട്ട് മടങ്ങിയിരുന്നു. അപ്പം നമുക്ക് മഹാലക്ഷ്മിക്ക് വേണ്ടിയിട്ട് 3 പ്രാവശ്യം, നിവേദിന് വേണ്ടിയിട്ടും 3 പ്രാവശ്യം നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. എല്ലാ ഭയങ്ങളിൽ നിന്നും ശോകങ്ങളിൽ നിന്നും ബാല്യാവസ്ഥയിലുള്ള എല്ലാ എന്താ പറയുന്നത് വിഷമതകളിൽ നിന്നും ബാലാരിഷ്ടതകളിൽ നിന്നും ഭഗവാൻ സംരക്ഷിക്കട്ടെ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാജിയുടെ അമ്മൂമ്മ, അമ്മൂമ്മയല്ലേ? അതെ. അമ്മൂമ്മ മരിച്ചിട്ട് 14 ദിവസം അല്ലേ നമ്മുടെ ഭൗതിക ലോകവാസം വിടിഞ്ഞിട്ട്? ഇന്നേക്ക് 10-ാം ദിവസം.
ആ ദിവസം. അപ്പം ആത്മാവിന്റെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട്, വൈകുണ്ഠപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് മൂന്ന് പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ രാമ ഹരേ ഹരി, ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ രാമ ഹരേ ഹരേ. വാഞ്ചാകൽപ്പതരൂപ്യേ ച കൃപാ സിന്ധുപ്യേ വച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. എന്താ ഇതിനിടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ, പോയിന്റ്സ് വിട്ടുപോയിട്ടുള്ളതിൽ, അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയുക. ഓപ്പൺ ദ ഫോറം. രാജ്മോഹൻ ജി വെൽക്കം. കുറെ കാലമായി കണ്ടിട്ട്, കാണാനില്ലായിരുന്നു. ആ മുഖം കണ്ടിട്ട് കുറെ ദിവസമായി. നമ്മളാരും കണ്ടില്ല, ഒന്ന് കണ്ടോട്ടെ. ഞാൻ അന്വേഷിക്കുകയും ചെയ്തു, രാജ്മോഹൻ ജിയെ കാണുന്നില്ലല്ലോ. തുടക്കത്തിലുണ്ടായിരുന്നു. ആ നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഇല്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു. എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?